കൂടെ ഉണർത്തുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യരെ മനുഷ്യരെ മോനെ പൊന്നുമോനെ ഖുർആൻ പറയുകയാണ്. وما تدري نفس ماذا تكسب غدا وما تدري نفس بأي أرض تموت ഒരു മനുഷ്യനും അറിയില്ല ലോകത്തിന്റെ ഏതേത് മൂലയിൽ വെച്ച് ലോകത്തിന്റെ ഏതേത് മുക്കിൽ വെച്ച് അവന്റെ ശരീരവും അവന്റെ ആത്മാവും തമ്മിൽ വേർപെടുമെന്ന് ഒരു മനുഷ്യനും തിരിച്ചറിയാൻ സാധ്യമല്ല. ലോകത്തിൽ അവൻ ജീവിക്കുന്ന ഏത് സന്ദർഭത്തിലാണ് അവന്റെ ശരീരവും ആത്മാവും തമ്മിൽ വേർപെടുന്നതെന്ന് അവന് തിരിച്ചറിയാൻ സാധ്യമല്ല. وما تدري نفس بأي أرض تموت ആരമിന്റെ മക്കളായ മനുഷ്യരെ നിങ്ങൾക്കാർക്കും തന്നെ തിരിച്ചറിയാൻ സാധ്യമല്ല. മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം ഏത് സന്ദർഭത്തിലാണ് നിങ്ങളിലേക്ക് കടന്നു വരിക എന്നുള്ളത് അള്ളാഹന്റെ ഓർഡർ അള്ളാഹന്റെ കൽപ്പന മരണത്തിന്റെ രൂപത്തിൽ ഏത് സമയത്താണ് നിങ്ങളിലേക്ക് കടന്നു വരിക എന്നുള്ളത് ഒരു മനുഷ്യനും പടച്ച തമ്പുരാൻ അറിയിച്ചു കൊടുത്തിട്ടില്ല. ആ മരണത്തെ കുറിച്ച് മറന്നുപോയി ആധുനിക സമുദായം. ആ മരണത്തിനെ കുറിച്ച് മറന്നുപോയ മുസ്ലിമേ, ആ മരണത്തെ കുറിച്ച് മറന്നുപോയ പൊന്നനുജ, ആ മരണത്തെ കുറിച്ച് മറന്നുപോയ പൊന്നുജേഷ, ആ മരണത്തെ കുറിച്ച് വിസ്മൃതിയിൽ ആണ്ടുകൊണ്ട് ജീവിതത്തെ അനശ്വരമായ ഒരു ജീവിതത്തെ പണയം വെക്കുന്ന പൊന്നുമോനെ, ആ മരണത്തെ കുറിച്ച് മറന്നതുകൊണ്ട് നിന്റെയും നിങ്ങളുടെയും നിന്റെയും ജീവിതത്തിലേക്ക് കടന്നു വന്ന അധർമ്മമെത്രയാ. ആ മരണത്തെ കുറിച്ച് മറന്നത് കാരണം എന്റെയും നിന്റെയും ജീവിതം കീഴടക്കിയ അസംസ്കാരത്തിന്റെ കഥകൾ എത്രയാ, വൃത്തികേടിന്റെ ഇന്നലകൾ എത്രയാ, അപാസത്തിന്റെ കഥകൾ എത്രയാ, അശീലത്തിന്റെ കഥകൾ എത്രയാ. ആ മരണത്തെ കുറിച്ച് വിസ്മൃതിയിലാണ്ടത് കാരണം ഞാനും നീയും ചെയ്തുകൂട്ടുന്ന പാപത്തിന്റെ രാവുകൾ എത്രയാ, ഞാനും നീയും ചെയ്തുകൂട്ടുന്ന പാപത്തിന്റെ പകലുകൾ എത്രയാ. പൊന്നുമോനെ ചിന്തിക്കണേ, ഏത് നിമിഷമാണ് മരണം കടന്നു വരിക എന്നറിയില്ല, ഏത് നിമിഷമാണ് അല്ലാഹുവിന്റെ കൽപ്പന കടന്നു വരിക എന്നറിയില്ല. മരണം കടന്നു വരുന്ന സമയത്ത് എൻട്രൻസ് എഴുതിയതിന്റെ റിസൾട്ട് വരാനുണ്ടെന്ന് അല്ലാഹ് നോക്കാറില്ല, മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം പരിഗണിക്കാറില്ല. മരണം കടന്നു വരുന്ന നേരത്ത് പ്രിയപ്പെട്ട വാപ്പമാരെ, നിങ്ങളുടെ മക്കളെ കല്യാണം കഴിച്ചയക്കണം എന്ന വസ്തുത മലക്കുൽ മൗത്ത് ചോദിച്ചറിയാറില്ല, അല്ലാഹു ആരായാറില്ല. മരണം കടന്നെത്തുന്ന സമയത്ത്, സകല ബന്ധങ്ങളും ഒറ്റുപോകുന്ന സമയത്ത്, സകല സെന്റിമെന്റ്സുകളും ഇല്ലാതെയാകുന്ന നേരത്ത്, സകല കരച്ചിലുകൾക്കും വിലയില്ലാതെയാകുന്ന നേരത്ത്, സകല കണ്ണുനീരുകൾക്കും യാതൊരു തരത്തിലുള്ള വിലയും ഇല്ലാതെയാകുന്ന സമയത്ത് വമാ തദരീ നഫ്സും മദാ തക്സിബുഹദാ, ആ മരണമെന്ന വല്ലാത്ത പ്രതിഭാസം, ആ മരണമെന്ന അതുല്യമായ പ്രതിഭാസം, ആ മരണമെന്ന അമൂല്യമായ പ്രതിഭാസം, അനുപമമായ പ്രതിഭാസം, അതെന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ ഏതേത് താളുകളിലാണ് പിടികൂടുകയെന്നറിയില്ല. ആ മരണത്തെ കുറിച്ച് മറന്നതുകൊണ്ട് മനുഷ്യന്റെ മക്കളെ ചെയ്തു കൂട്ടുന്ന, ആദമിന്റെ മക്കളെ ചെയ്തു കൂട്ടുന്ന പാപത്തിന്റെ കണക്കുകളെ സഹോദരന്മാരെ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വിധം ഭയാനകമാ, പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വിധം വലിപ്പമുള്ളതാണ്. തിരുവനന്തപുരം ജില്ലയില് ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി ഒളിച്ചോടി പോകുകയാണ് തന്റെ കാമുകന്റെ കൂടെ, കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകുകയാണ്. പ്ലസ് ടുവിൽ പഠിക്കുന്ന ദിവസങ്ങളിൽ ഇന്റർവ്യൂവിനൊരു ദിവസം പുറത്തേക്ക് വിട്ടപ്പോ ഒരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് ആ കുട്ടിയോട് പറഞ്ഞു, ഐ ലവ് യു എന്ന മൂന്ന് വാക്കുകൾ പറഞ്ഞപ്പോ ആ മൂന്ന് വാക്കുകൾക്ക് മുന്നില് 18 കൊല്ലക്കാലത്തെ മാതാവിന്റെ താരാട്ടുപാട്ടിനെ മറന്നു കളഞ്ഞു, 18 കൊല്ലക്കാലത്തെ മാതാവിന്റെ വാത്സല്യത്തെ വിസ്മരിച്ചു കളഞ്ഞു, 18 കൊല്ലക്കാലത്തെ മാതാവിന്റെ സ്നേഹാർദ്ദമായ തലോടലുകൾ വിട്ടുകളഞ്ഞു, മറന്നു കളഞ്ഞു. അവളുടെ വാപ്പ വർഷങ്ങളോളം മരുഭൂമിയുടെ മധ്യത്തിൽ അറബിയുടെ ആട്ടും തുപ്പലും ഏറ്റുകൊണ്ട് രാപന്നില്ലാതെ പകലെന്നില്ലാതെ കഠിനമായ വെയിലത്തും അതികഠിനമായ തണുപ്പത്തും പണിയെടുത്തുകൊണ്ട് മാസാമാസം ചെക്കിന്റെ രൂപത്തിൽ വീടിന്റെ പടിക്കലേക്ക് കടന്നു വരുന്ന വാപ്പയുടെ സ്നേഹാർദ്ദമായ ഉപഹാരങ്ങളെ മറന്നു കളഞ്ഞു, എല്ലാം മറന്നു കളഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ ആരോരും
കാണാതെ നടന്നു പോകുകയാ. ആരുടെയും കണ്ണിൽപ്പെടാതെ തന്റെ കാമുകന്റെ കൂടെ നടന്നു പോകുകയാണ്. ഉമ്മാനെ വഞ്ചിച്ചുകൊണ്ട്, വാപ്പാനെ വഞ്ചിച്ചുകൊണ്ട്, കുടുംബക്കാരെ വഞ്ചിച്ചുകൊണ്ട്, സർവോപരിലോകചിന്തനാഥനായ അള്ളാനെ വിസ്മരിച്ചുകൊണ്ട്, പടച്ച തമ്പുരാന്റെ അദാബിനെ മറന്നുകൊണ്ട്, അവന്റെ വഹദാനിയത്തിനെ മറന്നുകൊണ്ട്, അവന്റെ കുദറത്തിനെ മറന്നുകൊണ്ട് ഒളിച്ചോടി പോകുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വേളയൊന്ന് മനസ്സിലാക്കണം. ഒരുപാട് നാളുകളുടെ അന്വേഷണത്തിന് ശേഷം, ഒരുപാട് നാളുകളുടെ പരതലനത്തിന് ശേഷം, ആ പെൺകുട്ടിയെയും അതിന്റെ കാമുകനെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ്. അവിടെ വെച്ച് കണ്ണുനീരിൽ കുതിർന്ന വാക്കുകളുമായി, ആർദ്രനയനങ്ങളുമായി, മിടിപ്പ് കൂടുന്ന ഹൃദയവുമായി ആ പെൺകുട്ടിയുടെ മാതാവ് അതിനോട് ചോദിക്കുകയാണ്, പൊന്നുമോളെ നിനക്ക് ഉമ്മാനെ വേണ്ടേ? പൊന്നുമോളെ നിനക്ക് വാപ്പാനെ വേണ്ടടി? ഉമ്മാന്റെ താരാട്ട് പാട്ട് നീ മറന്നു പോയോ മോളെ? ഉമ്മ നിനക്ക് വേണ്ടി കരഞ്ഞത്, ഉമ്മ നിനക്ക് വേണ്ടി ചിരിച്ചത്, നീ ഒന്ന് പനിച്ച് കട്ടിലിൽ കിടന്നപ്പോ ദിവസങ്ങളോളം നിന്റെ അരികെ നിന്ന് തെറ്റാതെ ഉമ്മ നിനക്ക് സമ്മാനിച്ച ഉപഹാരങ്ങള് മറന്നു പോയോ പൊന്നുമോളെ എന്ന് ഉമ്മാന്റെ ആ ചോദ്യത്തിന് മുന്നിൽ ആ പെൺകുട്ടി പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഉമ്മ, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എനിക്ക് വേണ്ടി കരയുന്നത്? എനിക്കെന്റെ സ്വാതന്ത്ര്യമില്ലേ? എനിക്കെന്റെ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോകാൻ സ്വാതന്ത്ര്യമില്ലേ? ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകളെ എന്റെ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൂടി നിൽക്കുന്ന നാട്ടുകാരെയും കൂടി നിൽക്കുന്ന പോലീസുകാരുടെയും മുന്നിൽ വെച്ച് ആ പ്രിയപ്പെട്ട പൊന്നുമാതാവിനെ അപമാനിച്ചുകൊണ്ട്, ആ പ്രിയപ്പെട്ട പൊന്നുമാതാവിന്റെ ഹൃദയത്തിലേക്ക് കത്തിയെടുത്ത് കുത്തിക്കൊണ്ട്, കാമുകന്റെ കൈപിടിച്ചുകൊണ്ട് നടന്നു പോകുന്ന യുവത്വത്തിന്റെ പ്രതീകം എന്തിന്റെ അടയാളമാ? നാളെ അഭിമുഖീകരിക്കാനിരിക്കുന്ന മരണത്തെ മറന്നതുകൊണ്ടുള്ള അടയാളമാണ്. നാളെ നേരിടാനിരിക്കുന്ന മരണത്തിന്റെ ദിനരാത്രങ്ങളെ കുറിച്ച് വിസ്മരിച്ചതിന്റെ ഫലമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തീർന്നില്ല. കേരളത്തിന്റെ മുക്കുമൂലകളിൽ ആയിരക്കണക്കിന് ഉമ്മമാരുടെ കണ്ണുനീര്, ആയിരക്കണക്കിന് വാപ്പമാരുടെ കണ്ണുനീര്, ആയിരക്കണക്കിന് മാതാപിതാക്കളുടെയും ഉപ്പാപ്പമാരുടെയും ഉമ്മാമമാരുടെയും കണ്ണുനീര്, കണ്ണുനീര് വീണുകൊണ്ട് നനഞ്ഞ വീടിന്റെ പ്രതലങ്ങൾ സാക്ഷിയാ. മരണത്തെ മറന്നുകൊണ്ട് ജീവിതത്തിന്റെ പ്രയാണത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന യുവമിഥുനങ്ങളെ മനസ്സിലാക്കണേ, നിങ്ങളുടെ യുവത്വത്തിന്റെ തിളക്കുന്ന ചോരകള് യുവത്വത്തിൽ തിളച്ചു മറിഞ്ഞുകൊണ്ട് തലയോട്ടിയിലേക്ക് കടന്നു ചെല്ലുന്ന യുവത്വത്തിന്റെ സിരയുടെ തിളച്ചു മറയല് മരണത്തിന് തടസ്സമല്ല. മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരാൻ തടസ്സമല്ല. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൂന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൽ നാർ വഉദഖില الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور എല്ലാ ശരീരങ്ങളും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. പാമരനെന്നില്ല, പണ്ഡിതനെന്നില്ല, കുബേരനെന്നില്ല, ദരിദ്രനെന്നില്ല, അധികാരിയെന്നില്ല, അധീനനെന്നില്ല, വെളുത്തവനെന്നില്ല, കറുത്തവനെന്നില്ല, വിരൂപിയെന്നില്ല, സുന്ദരനെന്നില്ല, അമേരിക്കക്കാരനെന്നോ സോമാലിയക്കാരനെന്നോ വ്യത്യാസമില്ല. എല്ലാ ജീവജാലത്തിന്റെ വൈഭവങ്ങളും വൈജാത്യങ്ങളും അടങ്ങുന്ന ഈ വിശ്വമഹാപ്രപഞ്ചത്തിൽ ജനിച്ചു വീണ ഓരോ ജീവിയും അനുഭവിക്കേണ്ട അതുല്യമായ പ്രതിഭാസമാണ് മരണം. ആ മരണം അനുഭവിക്കാതെ രക്ഷപ്പെടാൻ ഒരു വലിയനും സാധ്യമല്ല, ഒരു പ്രവാചകനും സാധ്യമല്ല. ആ മരണത്തിന് വല്ലാത്തൊരവസ്ഥയുണ്ട് സഹോദരങ്ങളെ. ആ മരണത്തിന്റെ മുന്നിൽ വല്ലാത്തൊരു നിസ്സഹായതയുണ്ട്. മലപ്പുറം ജില്ലയിൽ ഒരു പെൺകുട്ടിയെ സ്കൂള് വിട്ടുകൊണ്ട് വരുന്ന തന്റെ പൊന്നുമോളെ കാത്തുനിന്ന മാതാവിന്റെ കഥപത്രത്തിന്റെ താളുകളോടെ ആർദ്രനയനങ്ങളുമായി ഞാനും നിങ്ങളും വായിച്ചതാണ്. സ്കൂള് വിട്ടുകൊണ്ട് വീട്ടിലേക്ക്
കടന്നു വരുന്ന പൊന്നുമോളെ, റോഡിന്റെ സൈഡില് കാത്തു നിന്ന മാതാവ് തന്റെ മകള് അപ്പുറത്തെ ഭാഗത്ത് വാഹനമിറങ്ങിക്കൊണ്ട് റോഡിലൂടെ ക്രോസ് ചെയ്ത് കടന്നു വരുമ്പോ ഒരു ടിപ്പർ ലോറി ഇടിച്ചുകൊണ്ട് ആ മകളുടെ തലയ്ക്ക് മുകളിലൂടെ പോയപ്പോള് ആ മകളുടെ തലച്ചോട് റോഡിൽ അരഞ്ഞു ചേർത്തപ്പോ ആ മാതാവ് ബോധം കെട്ട് വീഴുകയാണ്, മോഹാലസ്യപ്പെട്ട് വീഴുകയാ. ആ മകൾക്ക് വേണ്ടി ചോറിന്റെ ഉരുളകളെ വീഴ്പി വീടിന്റെ ടേബിളിൽ കരുതി വെച്ചുകൊണ്ട് വീടിന്റെ പുറത്ത് വന്ന് മകളുടെ കൂട്ടാൻ നിന്ന മാതാവിന് പടച്ചവൻ കാണിച്ചു കൊടുത്തത് മരണത്തിന്റെ അതുല്യമായ അനുഭവമായ കണ്ണിൽ ചോരയില്ലാത്ത പ്രതിഭാസമാണ്. വർഷങ്ങൾക്ക് മുമ്പ് മംഗലാപുരം എയർപോർട്ടില് വന്നിറങ്ങിയ പ്ലെയിൻ കത്തിച്ചാമ്പലായപ്പോ മംഗലാപുരം എയർപോർട്ടിന്റെ പുറത്ത് ആയിരക്കണക്കിന് ഉമ്മമാര്, ആയിരക്കണക്കിന് ഭാര്യമാര്, നൂറുകണക്കിന് മക്കള്, വർഷങ്ങളായി കാണാതെ നിന്നിരുന്ന തന്റെ ഭർത്താവിനെ ഒന്ന് കാണാൻ, തന്റെ മാതാവിനെ ഒന്ന് കാണാൻ, തങ്ങളുടെ പിതാവിനെ ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ചിരുന്നപ്പോ പടച്ചവൻ അവരുടെ മുന്നിലേക്ക് കൊണ്ടുകൊടുത്തത് കത്തിക്കരിഞ്ഞ പിതാവിന്റെ ശരീരമാ, കത്തിക്കരിഞ്ഞ വികൃതമായ ഭർത്താവിന്റെ ശരീരമാ, കത്തിക്കരിഞ്ഞ വികൃതമായ മക്കളുടെ ശരീരമാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തിന്റെ സംഹാര താണ്ഡവമാണത്. ഒരു ശക്തിക്കും തടുക്കാൻ സാധിക്കാത്ത, ഒരു ശാസ്ത്രത്തിനും തടുക്കാൻ സാധിക്കാത്ത, ഒരു സാങ്കേതിക വിദ്യ കൊണ്ടും തടഞ്ഞു നിർത്താൻ സാധിക്കാത്ത മരണത്തിന്റെ അതുല്യമായ അനുഭവമായ പ്രതിഭാസമാണത്. ലോകത്തെ മുഴുവനും മടക്കി ഭരിച്ചിരുന്ന ഒരു വാപ്പയുടെയും മകന്റെയും കഥ നമുക്കറിയാം. കുബേരന്മാരായിരുന്ന അവര് ആകാശത്തിന്റെ അനന്ത വിഹായസുകളിലൂടെ അവരുടെ സ്വന്തം വിമാനം കൊണ്ട് വട്ടമിട്ട് പറക്കുന്ന സമയത്ത് ആ വിമാനത്തിനൊരു സാങ്കേതികമായ തകരാറ് വന്നു.